ജീവിത ചിലവേറുന്നു. പ്രവാസി കുടുംബങ്ങൾ കൂട്ടമായി നാട്ടിലേക്ക്. നിയമങ്ങൾ കർശനമാക്കിയതും ഒപ്പം ചിലവ് വർദ്ധിച്ചതും മൂലം പ്രവാസി മലയാളികളുടെ കുടുംബസമേതമുള്ള ജീവിതം കൂടുതൽ ദുസ്സഹമാകുന്നു. വാടകയിലെ ഭീമമായ വർധനവും കുട്ടികളുടെ വിദ്യാഭ്യാസ ചിലവും ഒപ്പം മറ്റു ജീവിത ചിലവുകൾ വർദ്ധിച്ചതും മൂലം ഭാര്യയ്ക്കും ഭർത്താവിനും ജോലി ഉണ്ടായാൽ പോലും ദുബായ് ഉൾപ്പെടെയുള്ള പല ഗൾഫ് രാജ്യങ്ങളിലും കുടുംബസമേതം ജീവിക്കുവാൻ പറ്റാത്ത സ്ഥിതിവിശേഷമാണുള്ളത്. ദുബായിലെ പ്രധാനപ്പെട്ട ഇടങ്ങളിൽ നിന്നും മാറി താമസിച്ചാൽ പോലും ശരാശരി 5000 ദിർഹമെങ്കിലും വാടക നൽകണം. ഇതുകൂടാതെ വൈദ്യുതി, വെള്ളം തുടങ്ങിയവയ്ക്കും നല്ലൊരു തുക കണക്കാക്കണം. നേരത്തെ പലരും ഷാർജയെയായിരുന്നു ആശ്രയിച്ചിരുന്നത്. എന്നാൽ അവിടെയും വാടക വർദ്ധിച്ചു. മാത്രമല്ല ഗതാഗത കുരുക്കം വലിയ പ്രശ്നമായി മാറി. വിദ്യാഭ്യാസത്തിനായി ഒരു കുട്ടിക്ക് ചുരുങ്ങിയത് 800 ദിർഹം മുതൽ 2000 ദിർഹം വരെ ചിലവ് വരും. വാഹനമുള്ളവരാണെങ്കിൽ ഫ്ളാറ്റുകളിൽ 2500 മുതൽ 4000 ദിർഹം വരെ അധികം നൽകണം. സർക്കാർ വക പാർക്കിംഗ് ഇടങ്ങളിൽ 3 മാസത്തേക്ക് 700 ദിർഹം മുതൽ 1400 ദിർഹം വരെയാണ് ചിലവ്. ഇതുകൂടാതെ കർശനമായ ഗതാഗത നിയമങ്ങൾ ഉള്ളതിനാൽ നിയമലംഘനങ്ങൾക്ക് വലിയ ഫൈനുകളും ഇടയ്ക്കിടെ ലഭിക്കാനിടയുണ്ട്. ദുബായിലെ സാമ്പത്തിക രംഗം അഭിവൃദ്ധി പ്രാപിച്ചെങ്കിലും പല കമ്പനികളിലും ശമ്പള വർധനവും മറ്റു ആനുകൂല്യങ്ങൾ നൽകലോ നിർത്തിവച്ചിരിക്കുകയാണ്. ചിലയിടങ്ങളിൽ ഇപ്പോഴും ശമ്പളം വെട്ടിച്ചുരുക്കുന്ന സ്ഥിതിവിശേഷവും ഉണ്ട്. ദീർഘകാലം സേവനമനുഷ്ഠിച്ചിരുന്ന ഉയർന്ന ശമ്പളക്കാരെ ഒഴിവാക്കി കുറഞ്ഞ ചിലവിൽ പുതിയ ജീവനക്കാരെ നിയമിക്കുന്ന പ്രവണതയും വർദ്ധിച്ചിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ പലരും കുടുംബങ്ങളെ നാട്ടിലേക്ക് പറഞ്ഞയക്കുകയാണ് ചെയ്യുന്നത്. ഇത്തവണയും സ്കൂൾ വർഷം അവസാനിച്ചതോടെ കുറെ കുടുംബങ്ങൾ പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് നാട്ടിലേക്ക് മടങ്ങുകയാണ്. അതേസമയം ഖത്തറിന്റെ കാര്യമെടുത്താൽ കുറഞ്ഞത് 6000 റിയാൽ പ്രതിമാസം വരുമാനമുണ്ടെങ്കിൽ ഒരു കുട്ടിയും ഭാര്യയും അടങ്ങുന്ന കുടുംബത്തെ കൂടെ താമസിപ്പിക്കാൻ കഴിഞ്ഞിരുന്ന കാലം ഇപ്പോൾ പഴങ്കഥയായിരിക്കുന്നു. 10000 റിയാലിന് മുകളിൽ ശമ്പളമില്ലാത്തവർക്ക് കുടുംബ വിസ ലഭിക്കില്ലെന്ന നിയമം പ്രാബല്യത്തിൽ വന്നതിനു ശേഷവും മറ്റു രീതികളിൽ കുടുംബ വിസകൾ സംഘടിപ്പിച്ചും സന്ദർശക വിസയിലും പലരും കുടുംബത്തെ കൊണ്ടുവന്ന് കൂടെ താമസിപ്പിച്ചിരുന്നു. ചിലവ് കുറഞ്ഞ സ്കൂളിൽ ചെറിയ ക്ലാസുകളിലേക്ക് ഒരു കുട്ടിയെ പഠിപ്പിക്കാൻ പോലും കുറഞ്ഞത് 1 മാസം 900 റിയാൽ ചിലവ് വരും. കഴിഞ്ഞ June 25 മുതൽ ഇക്കഴിഞ്ഞ ജൂൺ വരെയുള്ള കാലയളവിൽ 7% വരെ വർധനയാണ് സ്കൂൾ ഫീസിനത്തിൽ മാത്രം ഉണ്ടായിട്ടുള്ളതെന്ന് ഖത്തർ വികസന ആസൂത്രണ മന്ത്രാലയം തന്നെ വെളിപ്പെടുത്തുന്നു. സ്കൂൾ കെട്ടിടങ്ങളുടെ വാടകയിലും ജീവനക്കാരുടെ താമസത്തിനുമുള്ള ചിലവ് അധികമായതാണ് ഫീസ് വർധിക്കാൻ കാരണമായതെന്നാണ് വിലയിരുത്തൽ. ചെറിയ രീതിയിൽ ബിസിനസ് നടത്തി പിടിച്ചു നിൽക്കാൻ ശ്രമിച്ച പലരും പ്രതിസന്ധിയിലായതോടെ കുടുംബത്തെ നാട്ടിലേക്ക് അയച്ച് ചെലവ് ചുരുക്കാനുള്ള ശ്രമത്തിലാണ്. എന്തായാലും സാമ്പത്തിക ചെലവ് വർദ്ധിച്ചതിനെ തുടർന്ന് വരും നാളുകളിൽ ഗൾഫിൽ നിന്നും കൂടുതൽ കുടുംബങ്ങൾ പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് നാട്ടിലേക്ക് മടങ്ങുമെന്നാണ് ഇപ്പോൾ കിട്ടുന്ന സൂചനകൾ. കൂടുതൽ മികച്ച അറിവുകൾക്കായി malayalamemagazine.com സബ്സ്ക്രൈബ് ചെയ്യൂ.